ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ സിയ ഫുഡ് ആൻഡ് ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് നമ്മളൊരു അൺബോക്സിംഗ് ആണ് ചെയ്യാൻ പോണത്. ഒരു 2 ദിവസത്തിന് ടൂറ് പോയപ്പോൾ ഭാര്യ ബാഗിലിട്ട സാധനങ്ങൾ കണ്ട് ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ നെട്ടിപ്പോയിട്ടുണ്ട്. ഇത് എനിക്ക് ഇട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്, ഷൂവ്, ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ബാഗ് ഓപ്പൺ ചെയ്തപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ നെട്ടിപ്പോയത്. ഇത്രയൊക്കെ സാധനങ്ങൾ വേണമെന്ന് ഞാൻ ചിന്തിച്ചു പോയി. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നോക്കാം. ഒരു പാരസെറ്റാമോളിൻ്റെ ഗുളിക, അതേപോലെ തന്നെ ലിപ് ബാം, ഒരു അമൃതാഞ്ചൻ്റെ ഒരു ചെറിയ ഡബ്ബ, ചെറിയൊരു സാമ്പിൾ ഷാമ്പൂ, മുടി ചീകാൻ ഒരു ചീർപ്പ്, ഒരു ചെറിയ കർച്ചീഫ്, ഒരു സിന്തോളിൻ്റെ ചെറിയ സോപ്പ്, സാമ്പിൾ സോപ്പ്, ഒരു കൂളിംഗ് ഗ്ലാസ്, മൊബൈലിൻ്റെ ചാർജർ, ഇയർഫോണ്, ഒരു സാദാ പ്ലെയിൻ ഗ്ലാസ്, രണ്ട് മാസ്ക്, അതേപോലെ തന്നെ നമ്മൾ തണുപ്പിനൊക്കെ ഇടുന്ന ക്യാപ്പാണ്, ഒരു ബോഡി ലോഷൻ, അതേപോലെ തന്നെ ബ്രഷ്, പേസ്റ്റ്. നമുക്ക് നെക്സ്റ്റ് അറയൊന്ന് തുറന്നു നോക്കാം. ഇതിൽ ഒരു വെള്ള തോർത്തുമുണ്ട് കാണുന്നുണ്ട്, അതേപോലെ തന്നെ ഒരു കള്ളി നമ്മളെ ലുങ്കി കാണുന്നുണ്ട്, പിന്നെ ഒരു കവറിൽ ഒരു ഷർട്ട് അവിടെ നിന്ന് ഇടാൻ വേണ്ടിയിട്ട്, അതേപോലെ ഒരു ടീഷർട്ട്, എക്സ്ട്രാ ഒരു ടീഷർട്ട് കാണുന്നുണ്ട്, പിന്നെ ഒരു 3/4 സത്യം പറഞ്ഞാൽ ഇത്രയും സാധനങ്ങളൊന്നും ഇട്ടത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇത്രയും സാധനങ്ങളൊന്നും ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയൊന്നും ഏറ്റി കൊണ്ടുപോകില്ലായിരുന്നു. മുമ്പൊക്കെ നമ്മൾ ടൂർ പോകുമ്പോൾ ഇട്ട ഡ്രസ്സ് മാത്രം കൊണ്ടുപോകും. മുണ്ട്, സോപ്പൊക്കെ നമ്മൾ അവിടുന്ന് ഒരു കടയിൽ നിന്ന് വാങ്ങാറാണ്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പോക്ക്. അപ്പോൾ നെക്സ്റ്റ് ആരെയും കൂടെ നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതിലിതാ ഒരു വലിയ കുപ്പി പൗഡർ കാണുന്നുണ്ട്, അതേപോലെ തന്നെ ബ്ലൂടൂത്ത്, എസ്.ബി. മാല, ഒരു ജെല്ല്. ഇത് എടുത്തിട്ടും തീരുന്നില്ല, അത്രത്തോളം സാധനങ്ങൾ ഇതിലിട്ടിട്ടുണ്ട്. ഒരു സ്പ്രേ ഇട്ടിട്ടുണ്ട്, ഒരു എയർ ഓയിൽ, വീണ്ടും ഒരു ലിപ് ബാം 2 ഇട്ടിട്ടുണ്ട് ഇതിൽ. നമ്മൾ ആണുങ്ങൾ പോകുമ്പോൾ ഇത്ര സാധനങ്ങളൊന്നും ആവശ്യമില്ല. ലേഡീസൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ അവർക്ക് ആവശ്യമാണ്. അതേപോലെ തന്നെ സാനിറ്റൈസർ, പവർ ബാങ്ക്.